ഹലോ ഗായ്സ്, ബിഗ് ബോസിന്റെ പുതിയ സീസണിലേക്ക് സോഷ്യൽ മീഡിയയും പ്രേക്ഷകരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ആ അൾട്ടിമേറ്റ് പ്രഡിക്ഷൻ ലിസ്റ്റിതാ. സിദ്ധാർത്ഥ് പ്രഭു ഉപ്പും മുളകും ഷോയിലൂടെ മലയാളികളുടെ സ്വന്തം മുടുക്കനായി മാറിയ താരം. രേഖ രതീഷ് മിനിസ്ക്രീനിലെ ഫാമിലി ഓഡിയൻസിന്റെ പ്രിയങ്കരിയായ എവർഗ്രീൻ നടി. ശ്രീവിദ്യ മുല്ലശ്ശേരി സോഷ്യൽ മീഡിയയിൽ മില്യൺ ഫോളോവേഴ്സുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട ക്യൂട്ട് ഡിജിറ്റൽ ക്രിയേറ്റർ. ജാസിൽ ജാസി മില്യൺ കണക്കിന് ആരാധകരുള്ള ട്രെൻഡിംഗ് ലിസ്റ്റുകൾ കീഴടക്കിയ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. അശ്വിൻ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ വന്ന് എല്ലാവരെയും ചിരിപ്പിച്ച കോമഡി താരം. ശ്രുതി സിതാര ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യയുടെ പേരുയർത്തിയ പ്രമുഖ സൂപ്പർ മോഡൽ. ദീപ്തി കല്യാണി ഫാഷൻ റാമ്പുകളിലും സിനിമകളിലും തന്റേതായ സ്റ്റൈൽ പതിപ്പിച്ച പ്രമുഖ ട്രാൻസ്ജെൻഡർ ആക്ട്രസ്. ഹെലൻ ഓഫ് സ്പാർത്ത ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും തരംഗം സൃഷ്ടിച്ച പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ബിജു സോപാനം ഉപ്പും മുളകും സീരിയലിലെ ബാലു എന്ന ഒരൊറ്റ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ നെഞ്ചിൽ ഇടം നേടിയ പ്രതിഭ. പ്രിയങ്ക അനൂപ് കോമഡി വേഷങ്ങളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകരെ ഒരുപാട് രസിപ്പിച്ച പ്രിയ നടി. ദയാന ഹമീദ് ഗ്ലാമർ ലുക്കിലും മോഡലിംഗിലും തിളങ്ങി നിൽക്കുന്ന സൗത്ത് ഇന്ത്യൻ ആക്ട്രസ്. ജൂഹി രുസ്തഗി ഉപ്പും മുളകും ഷോയിലെ ലച്ചു എന്ന ക്യൂട്ട് കഥാപാത്രത്തിലൂടെ ഏവരുടെയും മനസ്സ് കീഴടക്കിയ താരം. അനീഷ് രവി വർഷങ്ങളായി മിനിസ്ക്രീൻ ഭരിക്കുന്ന പ്രമുഖ ടെലിവിഷൻ നടനും മികച്ച അവതാരകനും. അമൃത നായർ സീരിയലുകളിലൂടെയും മോഡലിംഗിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടി. ലക്ഷ്മി നക്ഷത്ര തന്റെ തനതായ അവതരണ ശൈലി കൊണ്ട് മിനിസ്ക്രീനിലെ ചിന്നുകുട്ടിയായി മാറിയ പ്രമുഖ താരം. യുവകൃഷ്ണ സീരിയൽ ലോകത്തെ ചോക്ലേറ്റ് ഹീറോയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനും. സ്വാസിക വിജയ് സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന ഗ്ലാമറസ് ലേഡി. സുജിൻ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ച പ്രമുഖ ഇൻഫ്ലുവൻസർ. അപർണ തോമസ് ഗ്ലാമറസ് മോഡലിംഗിലൂടെയും മികച്ച ആങ്കറിംഗിലൂടെയും തിളങ്ങി നിൽക്കുന്ന സോഷ്യൽ മീഡിയ താരം. അപ്പോ ഈ വമ്പൻ ലിസ്റ്റിൽ നിന്ന് ആരൊക്കെയാവും ഇത്തവണ ബിഗ് ബോസ് ഹൗസ് കളർഫുൾ ആക്കാൻ വരുന്നത്? നിങ്ങളുടെ പ്രഡിക്ഷൻസ് ഇപ്പോൾ തന്നെ താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.